ഹലോ, വെൽക്കം ബാക്ക്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വീണ്ടും ഒരു നല്ല ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. രാവിലെ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കേണ്ടത് നോക്കിയാലോ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിവിടെ തയ്യാറാക്കാനായിട്ട് നമ്മളിവിടെ ഒരു കപ്പ് റവയും അര കപ്പ് മൈദയും അതുപോലെ തന്നെ കാൽ കപ്പോളം കടലമാവുമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. കടലമാവിന് പകരം നമുക്ക് കോഴിമുട്ട എടുത്താലും മതി. അപ്പോൾ മുട്ട ചേർക്കുന്നതിലും നല്ലത് കടലമാവ് ചേർക്കുന്നതാണ്. പിന്നെ മുട്ടയുടെ ഒരു ആ ഒരു സോഫ്റ്റ്നെസ് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ മൈദ അരക്കപ്പ് എടുക്കുക. പിന്നെ വറുക്കാത്ത റവയാണ് എടുക്കേണ്ടത്, വറുത്ത റവ എടുക്കരുത്. അത് ഒരു കപ്പ് ഫുള്ളായിട്ടും എടുക്കുക. അപ്പോൾ ഇതിൻ്റെ അളവ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഓരോന്നും ഓരോന്നര ഹാഫ് ഹാഫ് റവ, മൈദ, കടലമാവ്. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടെ മിക്സ്ഡ് ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ റവ ഇട്ടു. അടുത്തതായിട്ട് നമുക്ക് മൈദ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കടലമാവ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇത് അടിച്ചെടുക്കാനായിട്ട് നമ്മളിവിടെ പാലാണ് എടുക്കുന്നത്. പാൽ ഞാൻ ഇത് വേണമെങ്കിൽ മുഴുവനായിട്ടും പാലിൽ തന്നെ അടിച്ചെടുക്കാം, പക്ഷെ ഞാൻ അങ്ങനെയല്ല, പകുതി പാലും പകുതി വെള്ളവുമാണ് ചേർക്കുന്നത്. കാരണം പാലിൻ്റെ ടേസ്റ്റ് ഫുള്ളായിട്ട് നമുക്കിങ്ങനെ മട്ടിക്കുന്നത് പോലെ ഫീൽ ചെയ്യും, ഓവർ ടേസ്റ്റായി പോവും. അപ്പോൾ ചെറിയൊരു ടേസ്റ്റ് കിട്ടുന്നതാണ് ഇതിന് നല്ലത്. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ റവ വെള്ളം ഇങ്ങനെ നന്നായി കുടിക്കുന്നത് കാരണം ഇത് കുറച്ചും കൂടി വെള്ളം നമുക്ക് ആവശ്യമുണ്ടാവും. നമുക്ക് അടിച്ച് നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ച് ഇങ്ങനെ ചേർത്ത് കൊടുത്തുകൊണ്ടിരിക്കാം. അപ്പോൾ ഞാൻ ഒരു തവണ അടിച്ചെടുത്തിട്ട് വീണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി നമുക്ക് ഒരല്പം വെള്ളം കൂടി ആഡ് ചെയ്തിട്ടൊന്ന് അടിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ ഈ അടിച്ചെടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബട്ടറിന് പകരം നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഞാൻ ബട്ടർ ചേർക്കുമ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ അത് ചേർത്തിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇത് അല്പം കൂടി വെള്ളമൊഴിച്ച് ഒന്നുകൂടി തിക്കാക്കി എടുക്കുന്നുണ്ട്, സോറി ലൂസാക്കി എടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നല്ല തിക്കാണിത്. നമുക്ക് വെള്ളമൊഴിച്ചിട്ട് ഒന്നും കൂടെ ലൂസാക്കി എടുക്കാം. ഇതൊരു 20 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ മല്ലിയില, സാധാരണ മല്ലിയില ചേർത്താലും മതി. ഇത് മൈസൂർ മല്ലിയിലയാണ്, നമുക്ക് വീട്ടിലുണ്ടായതാണ്. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഒരല്പം സോഡാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. ഇനി ഞാനൊരു 10 മിനിറ്റ് കൂടി മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്കിത് ദോശ ഉണ്ടാക്കിയെടുക്കാം. ഇത് തിക്കായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒരല്പം കൂടി വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു കറക്റ്റ് കൺസിസ്റ്റൻസി ആണ്. അപ്പോൾ ഞാൻ ദോശക്കല്ലിലാണ് ഇത് ചുട്ടെടുക്കുന്നത്. ചൂടായിട്ടുണ്ട്. ഞാൻ പതിയെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നര തവിയോളം ഒഴിച്ചു കൊടുക്കുക. പതിയെ ചുറ്റിച്ചു കൊടുക്കുക. ചുറ്റിക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. കണ്ടില്ല, കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ഒരു മീഡിയം വലുപ്പമാക്കി എടുക്കുക. ഇനി ഇത് ഒന്ന് വേവാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ മുകൾ വശത്തൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ മുകൾ വശത്താണ് ഓയിൽ ചെയ്യുന്നത്, അടിയിൽ ചെയ്യുന്നില്ല. നന്നായിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കുക ഓയിലെടുത്തിട്ട്. ഇപ്പോൾ ഒരു വശം ഏകദേശം വെന്ത് വന്നിട്ടുണ്ടാവും, അതുകൊണ്ട് തന്നെ നമുക്കിത് ഒന്ന് മറച്ചിട്ട് കൊടുക്കാം. നന്നായിട്ട് അമർത്തി കൊടുക്കുക, നന്നായിട്ട് വേവാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്.
കണ്ടില്ലേ, നമ്മൾ വളരെ പെട്ടെന്ന് ഇത് തയ്യാറാക്കിയെടുത്തു. ഇത് നല്ല ടേസ്റ്റ് ആണ്. നിങ്ങൾ ഒരു തവണ ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും തീർച്ചയായിട്ടും ഉണ്ടാക്കും. നല്ല സോഫ്റ്റ് ആണ് കഴിക്കാനായിട്ട്. നമ്മൾ ഇതിൽ ചില്ലി ഫ്ലേക്സ്, അതുപോലെ മല്ലിയില, പച്ചമുളകൊക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ പാലും ബട്ടറൊക്കെ ചേർത്തുകൊണ്ടൊരു പ്രത്യേക സോഫ്റ്റ്നെസ് ആണ് ഇതിന്. കഴിക്കാനായിട്ട് നമുക്ക് കറികളുടെ ആവശ്യമൊന്നും തന്നെ ഇല്ല. ചായ കൂട്ടിയിട്ട് ചുമ്മാ കഴിക്കാവുന്നതേ ഉള്ളൂ. അതുമാത്രമല്ല വീട്ടിലെ കുട്ടികൾക്കും ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഒരു തവണ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.